ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മള് ഭഗവത്ഗീത രണ്ടാമത്തെ അധ്യായത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് കടക്കാണ്. ഇന്ന് അധ്യായം തീർക്കാന്ന് വിചാരിക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ഓണൊക്കെ നന്നായിട്ട് ആഘോഷിച്ചോ? എല്ലാവരും വീട്ടിലും മക്കളും കുട്ടികളൊക്കെ ഉണ്ടെന്നുള്ള മനസ്സിലായി. നല്ല ബഹളം ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ എല്ലാവരുടെ ആളുണ്ട് ഇപ്പൊ. ഉണ്ടായിരുന്നു അല്ലെ? എല്ലാവരും ഉണ്ട്. നന്നായി. അതാണ് ഏറ്റവും വലിയ സന്തോഷം അല്ലെ? നമ്മുടെ എല്ലാവരും കൂടുമ്പോ ഉണ്ടാവേണ്ട ഒരു സന്തോഷം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഏതുവരെ എടുത്തത്? 60 വരെ അല്ലേ ഇന്നലെ എടുത്തത്? സ്ഥിതപ്രജ്ഞനെ കുറിച്ച് പറയാം. സ്ഥിതപ്രജ്ഞനെ കുറിച്ച് അർജുനൻ ചോദിക്കുന്നുണ്ടായിരുന്നു. സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ദിവ്യാവബോധമുള്ള വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് അർജുനൻ ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുത്തത് എന്താണ്? എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് പറഞ്ഞു? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി, പിന്നെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ ചെയ്യുമ്പോൾ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. പിന്നെ ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുന്ന വ്യക്തി, അങ്ങനെയുള്ള ആളാണ് ആര്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞു. പിന്നെന്താണ് പറഞ്ഞ? ത്രിവിധ ക്ലേശങ്ങളുടെ നടുവിലും ഒരിക്കലും എന്തുണ്ടാവുന്നില്ല? പ്രക്ഷുബ്ധനാവാത്തൊരു വ്യക്തിയാണെന്ന് പറഞ്ഞു. ത്രിവിധ ക്ലേശങ്ങൾ അതൊക്കെയാണ്? ഓർമ്മയുണ്ടോ? ആധ്യാത്മികം. അപ്പൊ ആ ക്ലേശങ്ങളുടെ നടുവിലും എന്തില്ല? പ്രക്ഷുബ്ധനാകാതെ സുഖത്തില് അമിതമായിട്ട് സന്തോഷം ഉണ്ടാവുന്നില്ല, ദുഃഖം വരുമ്പോ ദുഃഖിക്കുന്നില്ല. ഇങ്ങനെയുള്ള വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞു അല്ലെ? പിന്നെ സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാണെന്ന് പറഞ്ഞു? ഒരു ആമ തന്റെ അവയവങ്ങളെ റോഡിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞനുള്ളത്. സ്ഥിതപ്രജ്ഞൻ എന്നുള്ളത് നമുക്ക് പറഞ്ഞു തന്നു ഭഗവാൻ. പിന്നെന്താ പറഞ്ഞത്? 60ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത് ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തതാണ് കരുത്തുള്ളതാണ്. അതിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അതെന്ത് ചെയ്യും? ബലാത്കാരമായിട്ട് വലിച്ചു നീക്കുന്നാണ് പറയുന്നത്. അത്രയും ബുദ്ധിമുട്ടാണ് എന്ത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാന്ന് പറയുന്നത്. അപ്പൊ അതെന്ത് ചെയ്യണം? അതിനേക്കാളും കരുത്തുള്ള ഒരാളുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുപോയാലേ നമുക്കത് സാധിക്കുള്ളൂ. അതാണ് എന്ത്? ഭഗവാന്റെ സേവനത്തിൽ. കാരണം ഭഗവാൻ ഋഷികേശനാണ്, ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന് മാത്രമേ എന്ത് സാധിക്കുള്ളൂ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. വേറെ ആർക്കും സാധിക്കില്ല ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട്. ഭഗവാന് മാത്രമേ സാധിക്കൂ. കാരണം ഭഗവാനാണ് ആര്? ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഭഗവാനാണ്. അതുവരെ നമ്മൾ എടുത്തു. ഇനി അടുത്ത 61ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വാശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധമുറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. ഇപ്പോൾ ഭഗവാൻ പറയുന്നത് ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ടും നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനിൽ തന്നെ അവബോധമുറപ്പിക്കുന്നവനാണ് ആര്? സ്ഥിരബുദ്ധിയുള്ള വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ടും നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ അവബോധം ഉറപ്പിക്കുക, അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് സ്ഥിരബുദ്ധി ഉള്ളവൻ എന്ന് പറയാൻ സാധിക്കും. അപ്പൊ അതിന് ഉദാഹരണമായിട്ട് ഇവിടെ പറയുന്നത് അംബരീഷ് മഹാരാജാവിനെയാണ് പറയുന്നത്. അദ്ദേഹം എങ്ങനെയാണ് ചെയ്തതെന്ന് ഇവിടെ പറഞ്ഞതാണ്. യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയ വിജയം ചെയ്യാൻ സാധിക്കില്ല. അതിന് ഉദാഹരണം പറയുന്നത് മഹർഷി ദുർവാസ മഹർഷി. ദുർവാസ മഹർഷി എന്ത്? കൃഷ്ണാവബോധം അല്ല. ദുർവാസ മഹർഷി എന്താണ്? അത്രയും മഹാനായിട്ടുള്ളൊരു മഹർഷിയാണ്. പക്ഷെ എന്താണ്? പെട്ടെന്ന് ദേഷ്യം വരും അല്ലെ? ദുർവാസ മഹർഷിക്ക് പെട്ടെന്ന് കോപം വരും. അപ്പൊ എന്തില്ല അവിടെ?
ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഇന്ദ്രിയ നിയന്ത്രണം എന്തിലൂടെ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധത്തിലൂടെ. ഭഗവാനെ സേവിക്കുന്നതിലൂടെയാണ് നമുക്കത് സാധിക്കുക. കാരണം നമ്മൾ പറഞ്ഞു ഇന്ദ്രിയങ്ങളുടെ നാഥൻ ആരാണ്? ഭഗവാനാണ്. അവിടെ അംബരീഷ് മഹാരാജാവ് എങ്ങനെയാണ് അത് സാധിച്ചത്? അംബരീഷ് മഹാരാജാവ് തന്റെ മനസ്സിനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. ഭഗവാന്റെ ധാമത്തെ വർണ്ണിക്കുന്നതില് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. കൃഷ്ണന്റെ ക്ഷേത്രം ശുദ്ധീകരിക്കാനായിട്ട് കൈകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ കഥകൾ കേൾക്കാൻ കഥ കേൾക്കാനായിട്ട് കർണങ്ങൾ ഉപയോഗിച്ചു. തദ്രൂപ ദർശനത്തിൽ ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് കണ്ണുകൾ ഉപയോഗിച്ചു. ഭക്തന്മാരുടെ ശരീര സ്പർശനത്തിൽ സ്വന്തം ദേഹം ഭക്തന്മാരുടെ ശരീര സ്പർശനത്തിനും തൃപ്പാദാർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതിന് നാസികയും ഭഗവാൻ അർപ്പിച്ച തുളസീദളങ്ങൾ ആസ്വദിക്കുന്നതിൽ രസനയും ഏർപ്പെട്ടു. കൃഷ്ണക്ഷേത്രങ്ങളുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി. ശിരസ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. അപ്പോ ഭഗവാന്റെ സേവനത്തിനാണ് അംബരീഷ് മഹാരാജാവ് എന്ത് ചെയ്തത്? അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ചത്. അപ്പൊ അതുകൊണ്ട് അംബരീഷ് മഹാരാജാവ് ഒരു ഉത്തമ ഭക്തനാകാനുള്ളൊരു യോഗ്യത അദ്ദേഹത്തിന് നേടിയെടുക്കാനായിട്ട് സാധിച്ചു. അതാണ് കൃഷ്ണാവബോധത്തില് കൃഷ്ണ അവബോധം എന്ന് പറഞ്ഞ അതാണ് നമ്മളെല്ലാ നമ്മുടെ അവബോധം തന്നെ ആരാണ്? അപ്പോ ഭഗവാനാണ്. നമ്മൾ ചെയ്യുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും കാണുന്നതും എന്താ പറയാ അനുഭവിക്കുന്നതും എല്ലാം ആരെ കുറിച്ച്? അല്ലെങ്കിൽ ആരെ? ഭഗവാൻ മാത്രം. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ധ്യായതോ വിഷയാൻ പുംസ സംഘസ്തേഷൂപജായതേ സംഘ സംജായതേ കാമാത് ക്രോധാപി ജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ അവിടെ എന്തുണ്ടാവും? ആസക്തി ഉണ്ടാവും. ഈ ആസക്തിയിൽ നിന്ന് എന്ത് വരും? കാമം വരും. കാമത്തിൽ നിന്ന് ക്രോധം വരും. ഇപ്പൊ ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മളെ ഇഷ്ടങ്ങൾ. ഇപ്പൊ നമ്മൾ പറയാണ് നമുക്കൊരു വണ്ടി മേടിക്കാനായിട്ട്, വലിയൊരു വണ്ടി മേടിക്കണം എന്ന് ആഗ്രഹിച്ചു. നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമ്മൾ മൊബൈൽ എടുത്തിട്ട് ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കും. ആ വണ്ടിയെ കുറിച്ച്, അതിന്റെ സ്പെസിഫിക്കേഷനും അതിനെ കുറിച്ചൊക്കെ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് അതിനോട് കൂടുതൽ ഇഷ്ടം വരും. അങ്ങനെ അതിൽ ഇഷ്ടം വരുമ്പോൾ നമുക്ക് അതിനോട് എന്ത് വരും? ആസക്തി, ഭയങ്കര ആസക്തി ഉണ്ടാവും. വേണം എന്നുള്ളത്. ആസക്തിയിൽ നിന്നാണ് നമുക്ക് ആഗ്രഹം വരുന്നത്. പിന്നെ അതിന്റെ വില കാണുമ്പോഴോ നമുക്കത് മേടിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ സിറ്റുവേഷൻ വെച്ചാൽ നമുക്ക് അവിടെ ക്രോധം വരും. അപ്പൊ സംഭവം എവിടെ നിന്ന് തുടങ്ങുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളാണ് നമ്മളെ ഇതിൽ കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെ ക്രോധം വരികയാണ് ചെയ്യുന്നത്. കൃഷ്ണാവബോധം ഇല്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടുന്നു. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാത്തൊരു വ്യക്തി ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടും. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന അതീന്ദ്രിയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. അതാണ് ഭക്തന്റെ വിജയരഹസ്യം. അപ്പോ ഒരു ഭക്തൻ ഭഗവാന്റെ സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം, ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടുണ്ടാകുന്ന ഈ ആനന്ദം അനുഭവിക്കുന്നത് കൊണ്ട് ഭൗതിക സുഖങ്ങളെല്ലാം അവഗണിക്കാൻ ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. അതാണ് എന്തിന്റെ രഹസ്യം? ഒരു ഭക്തന്റെ വിജയ രഹസ്യം എന്ന് പറയുന്നത്. ഭഗവാനുള്ള സമ്പർക്കം ഉണ്ടാകുമ്പോൾ ആത്മീയ ആനന്ദം അനുഭവിക്കുന്നത് കൊണ്ട് ബാക്കിയുള്ള എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുക. അതാണ് ഒരു ഭക്തന്റെ വിജയരഹസ്യം. ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശവും പ്രാപിക്കുന്നു. അപ്പോൾ ക്രോധത്തിൽ നിന്ന് എന്ത് വരും? സമ്മോഹം വരും. സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ് വരും. ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധി നശിക്കും. ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കും. അപ്പൊ നമ്മളോട് പറഞ്ഞു ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുമ്പോൾ നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അതിൽ ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം വരും. കാമത്തിൽ നിന്ന് ക്രോധം വരും. ക്രോധത്തിൽ നിന്ന് സമ്മോഹം എന്ന് വെച്ചാൽ എന്താണ്? ദേഷ്യം വരുമ്പോൾ നമുക്ക് കണ്ണ് കാണാൻ പറ്റില്ല അല്ലെ? ഏതാണ് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത അവസ്ഥ, കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. പിന്നെ അതിൽ നിന്ന് നമുക്ക് ഓർമ്മപ്പിഴവ് വരും. ഓർമ്മപ്പിഴവ് വന്നാൽ ബുദ്ധി നശിക്കും. ബുദ്ധി നശിച്ചാൽ നമുക്ക് എന്ത് വരും? സർവനാശം സംഭവിക്കും. ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന്
കൃഷ്ണാവബോധത്തിന്റെ വികാസത്താൽ ഒരു ഭക്തന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ സേവനവുമായിട്ട് ബന്ധപ്പെടുത്താൻ അല്ലെങ്കിൽ ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളത് കൃഷ്ണാവബോധത്തിന്റെ വികസനത്തിൽ ഒരു ഭക്തന് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് എല്ലാതും എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോ ഒരു മൊബൈൽ മേടിച്ചു, ആ മൊബൈൽ നമുക്ക് ഭഗവാന്റെ കഥകൾ കേൾക്കാനും വായിക്കാനും അല്ലെങ്കിൽ ഭഗവാന്റെ കീർത്തനങ്ങൾ ചെയ്യാനും വേണ്ടിയിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതെന്തായി? ആ മൊബൈൽ നമ്മൾ ഭഗവാന്റെ സേവനത്തിനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാണ് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും നമുക്ക് എന്ത് സാധിക്കും? കൃഷ്ണാവബോധത്തില് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്താനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അത് നമുക്ക് എപ്പോഴാണ് മനസ്സിലാകുക? കൃഷ്ണാവബോധം നമ്മളിൽ വികസിച്ച് വരുമ്പോൾ നമുക്കത് തന്നെ മനസ്സിലാകും. നമുക്ക് എല്ലാതും നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ഉപയോഗിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത് കൈക്കൊള്ളുന്നു. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദം ഉണ്ണുന്നു. അപ്പോ ഭഗവാനാണ് സർവ്വ ആസ്വാദകൻ, എല്ലാറ്റിന്റെയും ആസ്വാദകൻ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്ന ഭക്തൻ എന്ത് ചെയ്യും? എല്ലാ ഭോജ്യങ്ങളും ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം ഭഗവാന്റെ കാരുണ്യമാണ് സ്വീകരിക്കുന്നത്. ആ ഭക്തൻ എന്ത് ചെയ്യും? കൃഷ്ണാവബോധത്തോടു കൂടി പ്രസാദമുണ്ണും. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വര്യൻ ആത്മവൈശ്യർ വിധേയാത്മാ പ്രസാദാമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്നല്ല വിമുക്തനാകണം. രാഗദ്വേഷങ്ങൾ വെച്ചാൽ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മാറി നമുക്ക് ഇന്നത് ഇഷ്ടം അല്ലെങ്കിൽ ഇന്നത് ഇഷ്ടമല്ല എന്നുള്ളതില്ല, എല്ലാം ഒരുപോലെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ നമ്മുടെ എന്ത് വേണം? നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നുമില്ല, പിന്നെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. അങ്ങനെ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. കൃഷ്ണാവബോധം തികഞ്ഞ ഒരാൾ വൈശ്വിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. അപ്പൊ ഒരു വ്യക്തി കൃഷ്ണാവബോധം തികഞ്ഞൊരു വ്യക്തി നമുക്ക് തോന്നാം എന്താണത്? വൈഷയിക മേഖലയാണ്, അതായത് ഭൗതികമായ രീതിയിലാണ് ചിന്തിക്കുന്നതെന്ന്. പക്ഷെ കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് അയാൾ എങ്ങനെയായിരിക്കും? വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. ഒരു വ്യക്തി വിഷയബോധങ്ങളിൽ എന്തുണ്ടാവില്ല, അതായത് ഭൗതിക വിഷയങ്ങളിൽ താല്പര്യം ഉണ്ടായിരിക്കില്ല. ഭക്തന്റെ താല്പര്യം ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നാണ്. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും മുക്തനാണ് ആര്? ആ ഭക്തൻ. തന്റെ പ്രവൃത്തികളെല്ലാം ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചായതുകൊണ്ട് ആ ഭക്തന് അവയ്ക്ക് മേൽ നിയന്ത്രണമുണ്ട്. അപ്പൊ എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവിടെ എന്തുണ്ട്? എല്ലാറ്റിന്റെ മുകളിലും നിയന്ത്രണങ്ങളുണ്ട്. ഭക്തന് കൈവരുന്ന അഹേതുകമായ ഒരു ഭഗവത് പ്രസാദമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ഒരു ഭക്തന് കൈവരുന്ന അഹേതുകമായ ഒരു ഭഗവത് പ്രസാദമാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു കൃഷ്ണാവബോധം തികഞ്ഞപ്പോ നമ്മുടെ കാഴ്ചപ്പാടില് നമുക്ക് തോന്നാം ഒരു ഭൗതികതയിലുള്ള ഒരു വ്യക്തിയും ആത്മീയതയിലുള്ള ഒരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കില്ല. നമുക്കൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പച്ചക്കറി കടയിൽ പോയിട്ട് നമ്മളൊരു കോളിഫ്ലവർ മേടിക്കുകയാണ്. ഒരു കോളിഫ്ലവർ മേടിച്ചു. അപ്പൊ രണ്ടുപേര്, ഒന്ന് കൃഷ്ണാവബോധത്തിലുള്ളൊരു വ്യക്തി, ഒന്ന് ശാരീരിക ബോധത്തിലുള്ളൊരു വ്യക്തി, അതായത് ഭൗതികമായ വിഷയങ്ങളൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തി. അപ്പൊ രണ്ടുപേരും ഒരു കടയില് ഒരുത്തിൽ പോയിട്ട് ഒരേപോലത്തെ ഒരു കോളിഫ്ലവർ മേടിക്കുക. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്താണ് ചിന്തിക്കുക? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ഹരേ കൃഷ്ണ നമ്മൾ കാണുന്നത് എന്താ? രണ്ടുപേരും ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. പറഞ്ഞു മാതാജി. ഭഗവാന് വേണ്ടി പ്രസാദം ഉണ്ടാക്കാൻ വേണ്ടി അത് ഉപയോഗിക്കുന്നു. ശാരീരിക ബോധത്തിലുള്ള വ്യക്തി എന്ത് ചിന്തിക്കും? തനിക്ക് ഉണ്ടാക്കി കഴിക്കാൻ. അതെ. അപ്പൊ നമ്മൾ കാണുമ്പോ എന്താണ് നമുക്ക് വ്യത്യാസം നമ്മൾ തോന്നുന്നത്? രണ്ടുപേരും എന്താ ചെയ്യണത്? ഒരു പച്ചക്കറി കടയിൽ പോയി അവിടെ നിന്ന് മേടിക്കാണ്, ഒരു കോളിഫ്ലവർ മേടിക്കാണ്. നമുക്ക് അതാ തോന്നുന്നുള്ളൂ. പക്ഷെ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി എന്താ ചിന്തിക്കുക? ഈ കോളിഫ്ലവർ കൊണ്ടുപോയിട്ട് ഭഗവാൻ ഇഷ്ടപ്പെട്ട രീതിയിൽ ഭഗവാന് നിവേദിക്കാനായിട്ട് ഭഗവാന് കൊടുക്കണം. അപ്പൊ ഭഗവാൻ അത് കഴിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ആര് ചിന്തിക്കുന്നത്? എനിക്ക് ഏറ്റവും പറ്റുന്ന രീതിയിൽ ഞാനത് ഭഗവാന് ചെയ്തു കൊടുക്കും എന്നാണ് ആര് ചിന്തിക്കുക? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ചിന്തിക്കുക. ശാരീരിക ബോധത്തിലുള്ള വ്യക്തി ചിന്തിക്കും, ഞാനിത് കൊണ്ടുപോയി എന്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ മഞ്ചൂരിയൻ ഉണ്ടാക്കും, ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഞാൻ കഴിക്കും, അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും എന്ന് വിചാരിക്കും. അപ്പൊ രണ്ടുപേരും ചെയ്ത പ്രവർത്തികൾ ഒന്നാണ്, പക്ഷെ രണ്ടുപേരുടെ ചിന്തകൾ എങ്ങനെയാണ്? ഒരാള് ഭഗവാന് വേണ്ടി ചെയ്തു, ഒരാള് സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി ചെയ്തു. അപ്പൊ നമുക്ക് പക്ഷെ അത് തോന്നണമെന്നില്ല. നമ്മൾ നോക്കുമ്പോ എന്താണ്? രണ്ടുപേരും ഒരു കോളിഫ്ലവർ മേടിച്ചു. അപ്പൊ നമുക്ക് തോന്നാം ഇപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയും, അതായത് നമുക്ക് മനസ്സിലാകാൻ എന്താണ് ഇതെന്താ വ്യത്യാസം നമുക്കറിയില്ല. പക്ഷെ
കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും? വിഷയബോധങ്ങളില്, ഭൗതിക വിഷയങ്ങളിൽ എപ്പോഴും അനാസക്തനായിരിക്കും. രണ്ടുപേരും ചെയ്യുന്നത് ഒരേ കാര്യമാണ്, പക്ഷെ രണ്ടുപേരുടെ കാഴ്ചപ്പാട് വ്യത്യാസമാണ് അവിടെ. പ്രസാദേ സർവദുഃഖാനം ഹാനിരസ്യോപജായത്തെ പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധി പരിവതിഷ്ഠതേ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകില്ല. സംതൃപ്തനായ ഈ അവബോധത്തിൽ അയാൾ താമസം വിനാ സ്ഥിരപ്രതിഷ്ഠ നേടുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തില് ഇത്തരം തൃപ്തനായിട്ട്, ഇപ്രകാരം കൃഷ്ണാവബോധത്തിൽ തൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭൗതികതയിലെ ഈ ത്രിവിധ ക്ലേശങ്ങൾ, നമ്മൾ ഇന്നലെ പറഞ്ഞ ആദിഭൗതികവും ആധ്യാത്മികവും ആദിദൈവികവും, ഇത്തരത്തിലുള്ള ക്ലേശങ്ങളൊന്നും എങ്ങനെയുള്ള വ്യക്തിക്ക് ഉണ്ടാവില്ല? കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിക്ക് ഉണ്ടാകില്ല. ആ സംതൃപ്തനായി ഈ അവബോധത്തിൽ അയാൾ താമസം വിന അയാൾക്ക് എന്ത് സാധിക്കും? സ്ഥിരപ്രതിഷ്ഠ നേടാനായിട്ട് സാധിക്കും. നാസ്തി ബുദ്ധിരയുക്തസ്യ നാചായുക്തസ്യ ഭാവന നാചാഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ? അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ദിവ്യബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സുണ്ടാവില്ല. അതല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സമാധാനം ഉണ്ടാവില്ല. സമാധാനം ഉണ്ടാവില്ല. സമാധാനം ഇല്ലെങ്കിൽ അവിടെ എന്തുണ്ടാവില്ല? സുഖം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സുണ്ടാവില്ല. അതില്ലെങ്കിൽ അവർക്ക് അവിടെ എന്തുണ്ടാവില്ല? സമാധാനം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് എന്തില്ല? സുഖം ഉണ്ടാവില്ല, നമുക്കൊന്നും ഇല്ല. അപ്പൊ എന്ത് വേണം? ഭഗവാനുമായിട്ട് ബന്ധം ഉണ്ടായിരിക്കണം. കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരാൾക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. അപ്പൊ കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കില്ല? ശാന്തി കൈവരിക്കാനായിട്ട് സാധിക്കില്ല. തപോയജ്ഞാദികളുടെ സത്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയെന്നും എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ഒരാളാണെന്നും അറിയുന്നവർക്ക് ശരിക്കും സമാധാനം ലഭിക്കൂ. നമുക്കറിയാം, നമ്മള് ഭഗവത്ഗീത 5-ാമത്തെ അധ്യായത്തിൽ 29-ാം ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഭോക്താരാം യജ്ഞ തപസ സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാന്തോം മാം ശാന്തി മൃച്ഛതി. അതായത് എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് ഞാനാണ്, എല്ലാ ദേവന്മാരുടെയും അധിപൻ ഭഗവാനാണ്, എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ്. പിന്നെന്താണ്? യജ്ഞ തപസ സർവലോക മഹേശ്വരം, എല്ലാ ദേവന്മാരുടെയും നാഥനാണ് ഭഗവാൻ, എല്ലാവരുടെയും അഭ്യുതകാംക്ഷി ഭഗവാനാണ്. ഇതെല്ലാം മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? ശാന്തി നേടാൻ സാധിക്കുന്നത്, സമാധാനം നേടാൻ സാധിക്കുന്നത്. ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്താണ്, എല്ലാറ്റിന്റെയും ഉടമ ഭഗവാനാണ്, എല്ലാ ജീവജാലങ്ങളുടെ അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്കാണ് ശരിയായ സമാധാനം ലഭിക്കുന്നത്. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോ നോ വിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവാമി വാംപസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചിഴയ്ക്കുന്നു. അപ്പൊ വെള്ളത്തിൽ കിടക്കുന്ന തോണിയെ കൊടുങ്കാറ്റിട്ട് അലയ്ക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നില് മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അതെന്ത് ചെയ്യും? അതും വലിച്ചഴച്ചുകൊണ്ടേയിരിക്കും. ഏതെങ്കിലും ഒരു ഇന്ദ്രിയത്തില് മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ അത് മനുഷ്യന്റെ ബുദ്ധി അത് പിടിച്ച് വലിച്ചഴയ്ക്കും. ഇന്ദ്രിയങ്ങൾ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് മനസംയമനത്തിനുള്ള ശരിയായ മാർഗം. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. അതാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക? മനസംയമനത്തിനുള്ള മാർഗം എന്ന് പറയുന്നത് അതാണ്. അതിന് ഉദാഹരണം പറയുന്നത് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അംബരീഷ് മഹാരാജാവിനെ തന്നെയാണ് ഇവിടെ പറയുന്നത്. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയാണ്, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ള വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാനായിട്ട് സാധിക്കൂ. അപ്പൊ ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ മുഴുക വഴി മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ എപ്പോഴും ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ ഉപയോഗിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം.
യാനിശ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശ പശ്യതോ മുനേ. സർവ്വജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കും. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്ക് രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ എന്ത് ചെയ്യും? ഉണർന്നിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുമ്പോഴോ ഈ അന്തർമുഖനായ മുനിക്ക് നിശാകാലമായിരിക്കും. എന്നിവിടെ പറയുന്നത് ബുദ്ധിമാന്മാര് രണ്ടു തരത്തിലുണ്ട്. ഒന്നാമത്തെ എന്താണ്? വിഷയ സുഖപൂർത്തിക്ക് വേണ്ടി വേണ്ടുന്ന ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബുദ്ധിശക്തി ഉപയോഗിക്കുക. പ്രവർത്തനങ്ങളിൽ വേണ്ടിയിട്ട് ബുദ്ധി ഉപയോഗിക്കുന്നവരാണ് ഒന്നാമത്തെ കൂട്ടര്. രണ്ടാമത്തെ കൂട്ടര് അന്തർമുഖരായിട്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശീലിക്കുന്നവര്. അപ്പൊ ഒന്നാമത്തത് സ്വന്തം ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ട് സുഖപൂർത്തിക്ക് വേണ്ടിയിട്ട് ബുദ്ധി ഉപയോഗിക്കുന്നവര്. രണ്ടാമത്തവര് അന്തർമുഖരായിട്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവര്. അന്തർദൃഷ്ടിയായ ഋഷി ഭൗതിക കർമ്മികളുടെ രാവിലെ എന്ത് ചെയ്യും? ഉണർന്നിരിക്കും. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയാനന്ദം അനുഭവിക്കാനും സാധിക്കും അദ്ദേഹത്തിന്. അപ്പോ ഭൗതിക കർമ്മികളുടെ രാവിലെ ഇദ്ദേഹം ഉണർന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് മുന്നേറ്റം ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് അവിടെ എന്ത് സാധിക്കും? അതീന്ദ്രിയാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപാ പ്രവിശന്തി യത്വത് കാമായം പ്രവിശന്തി സർവേ സാ ശാന്തിമാപ്നോതി ന കാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധമാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവരല്ല. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് സമുദ്രത്തിലേക്ക് നദികള് വന്നു ചേരുമ്പോ ഒരിക്കലും അവിടെ എന്ത് സംഭവിക്കുന്നില്ല? ഉൾക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നദികൾ വന്നു ചേരുമ്പോ അതിങ്ങനെ അതിനോട് ചേർന്ന് ഒഴുകിക്കൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളെ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ്, അതായത് ആ ആഗ്രഹങ്ങൾ വരുമ്പോ അതിനെ മറികടക്കാൻ സാധിക്കുന്ന വ്യക്തി, ആ ആഗ്രഹങ്ങള് ചിന്തിക്കാത്ത വ്യക്തിക്കാണ് എന്ത് ലഭിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവല്ല, നേരെ മറിച്ച് ആ ആഗ്രഹങ്ങളെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന വ്യക്തിക്കല്ല, ആ ആഗ്രഹങ്ങളെ ഒഴിവാക്കാൻ സാധിക്കുന്ന വ്യക്തിക്കാണ് എന്ത് ലഭിക്കുന്നത്? ശാന്തി ലഭിക്കുന്നത്. ആ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകുന്ന വ്യക്തിക്ക് ഒരിക്കലും ശാന്തി ലഭിക്കില്ല. കൃഷ്ണാവബോധമുള്ളവൻ എന്തില്ല? ആവശ്യങ്ങളില്ല. സമുദ്രത്തെ പോലെ സദാ പരിപൂർണനാണ് ആര്? കൃഷ്ണാവബോധമുള്ള വ്യക്തി. കാരണം ഭഗവാന് ശരണം പ്രാപിച്ച് അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കാന്ന് വിചാരിക്കുന്ന വ്യക്തിയാണ് ആര്? കൃഷ്ണാവബോധമുള്ള വ്യക്തി. ആ വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും? സദാ പരിപൂർണനായിരിക്കും, സമുദ്രത്തെ പോലെ. വിഹായ കാമാന്യ സർവാൻ പുമാം ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാര സാ ശാന്തിമതി ഗച്ഛതി. എല്ലാ വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമസ്ഥാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയുള്ളൂ. അപ്പൊ എല്ലാ വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും മുക്തനായിക്കൊണ്ട് എല്ലാത്തരം ഉടമസ്ഥാവകാശ ബോധവും മിഥ്യാഹംഭാവവും എല്ലാം ഉപേക്ഷിച്ചിട്ട് നിസ്പൃഹനായിട്ട് വർത്തിക്കുന്നതിന്, അപ്പൊ ഒന്നുമായിട്ട് ഇല്ലാതെ എന്തുമാത്രം ഉള്ള അദ്ദേഹത്തിന് ഭൗതികമായ വിഷയങ്ങളിലൊന്നും ആസക്തി ഇല്ല, മുക്തൻ ഉടമസ്ഥാവകാശ ബോധം അല്ലെങ്കിൽ മിഥ്യാഹംഭാവം ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് പ്രവർത്തിക്കുന്നവനാണ് എന്ത് ലഭിക്കുക? ശാന്തി ലഭിക്കുന്നത്. അതായത് ഒന്നിനോടും ഒരു മമതയില്ല, എല്ലാം ആരുടെയാണ്? എല്ലാം ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന, തൻ്റെതായിട്ട് ഇവിടെ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണ് ശാന്തി നേടാനായിട്ട് സാധിക്കുന്നത്. ബോധവാൻ ആകണമെന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. അപ്പൊ കൃഷ്ണാവബോധത്തിലാകാന്ന് പറഞ്ഞത് എന്താണ്? ആഗ്രഹങ്ങളിൽ നിന്നുള്ള മോചനാണ് ശരിക്കും പറഞ്ഞത്. തന്റെ യഥാർത്ഥ ആഗ്രഹം എന്താണ്? അപ്പോ ഭഗവാനിലായിരിക്കും. തന്റെ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന നിലയിൽ ആണെന്നറിഞ്ഞ് ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്തിൽ ഒന്നും അവകാശപ്പെടാതെ ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമാവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. അപ്പോ താൻ എങ്ങനെയാണ്? താൻ ഭഗവാന്റെ നിത്യദാസനാണെന്ന നിലയെ മനസ്സിലാക്കി ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്തിൽ ഒന്നും അവകാശപ്പെടാതെ ലോകത്തിലെ ഏതൊരു വസ്തുവിലും ഉടമാവകാശം കരുതാതെയും ജീവിക്കുന്നതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ എന്ന് പറയുന്നത്. ഏഷാ ബ്രഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യാ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേപി ബ്രഹ്മ നിർവാണം ഋച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ
ആ ആത്മീയവും ദൈവികവുമായ പദമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിലെത്തും. അപ്പൊ എവിടെ എത്തിയാലാണോ മനുഷ്യന് വിഭ്രാന്തി ഇല്ലാത്തത്, ആത്മീയമായിട്ടും ദൈവികമായിട്ടുള്ളൊരു പാതയാണത്, അവിടെ പദമാണത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ എന്ത് സാധിക്കും? ഭഗവാന്റെ ധാമത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ, അല്ലെ ഏതൊന്നിലെത്തിയാലാണോ മനുഷ്യന് വിഭ്രാന്തി ഒഴിയാൻ സാധിക്കുന്നത്, വിഭ്രാന്തികൾ ഇല്ലാത്തത്, ആത്മീയമായിട്ടും ദൈവികമായിട്ടുള്ള മാർഗം, അതാണ് പറയുന്നത് ഇവിടെ. അതാണ് എന്ത് ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ അവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ബ്രഹ്മനിർവാണം പോകാനായിട്ട് ആദ്യം സാധിക്കണം. അതായത് ബ്രഹ്മനിർവാണം പോകാന്ന് വെച്ചാല് ആത്മീയത്തിലേക്ക് കടക്കുക, ഭൗതികത്തിൽ നിന്ന് ആത്മീയത്തിലേക്ക് കടക്കുക, അതാണ് ബ്രഹ്മനിർവാണം പോവുക. അപ്പൊ ആ ഒരു ഇതിലെത്തിക്കഴിഞ്ഞാൽ, ബ്രഹ്മനിർവാണം പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, അവിടെ വിഭ്രാന്തി ഒന്നുമില്ല. അവിടെ നിന്ന് പിന്നെ നേരെ എവിടേക്ക് എത്താൻ സാധിക്കും? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം അഥവാ ദിവ്യ ജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടു വരാം. ഉദാഹരണമാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ്. ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ ഈ 2ാമത്തെ അധ്യായത്തെ ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായി സംഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഭക്തി വിനോദ ഠാക്കൂർ ഈ അധ്യായത്തിന് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായിട്ട് ഗീതാവിഷയ സംഗ്രഹം എന്നാണ് ഈ അധ്യായത്തിന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് കൃഷ്ണാവബോധം അല്ലെങ്കിൽ ദിവ്യ ജീവിതം പെട്ടെന്ന് അനുഭവപ്പെട്ടിട്ടുള്ളതിന് ഉദാഹരണം പറയുന്നത് ആരെയാണ്? ഖഡ്വാംഗ മഹാരാജാവിനെയാണ് ഉദാഹരണം പറയുന്നത്. അതായത് ഖഡ്വാംഗ മഹാരാജാവ് വളരെ ശക്തിമാനായിട്ടുള്ള രാജാവാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം ദേവന്മാര് അസുരന്മാരും തമ്മിൽ യുദ്ധം നടക്കുമ്പോ ദേവന്മാർക്ക് അസുരന്മാരെ തോൽപ്പിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോ ദേവന്മാർ ആരുടെ സഹായം തേടി? ഖഡ്വാംഗ മഹാരാജാവിന്റെ സഹായം തേടി. അപ്പൊ ഖഡ്വാംഗ മഹാരാജാവ് അവരെ സഹായിച്ചുകൊണ്ട് ആ യുദ്ധത്തിൽ ആർക്ക് വിജയിക്കാൻ സാധിച്ചു? ദേവന്മാർക്ക് വിജയിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ എന്ത് വേണമെങ്കിലും വരം നൽകാനായിട്ട് ദേവന്മാര് തയ്യാറായി. പക്ഷെ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ മരണസമയം എപ്പോഴാണ്, എത്ര സമയം കൂടി തനിക്ക് ആയുസ് ഉണ്ടെന്ന് അറിയാനാണ് ആരാഗ്രഹിച്ചത്? ഖഡ്വാംഗ മഹാരാജാവ് ആഗ്രഹിച്ചത്. അപ്പോ ഖഡ്വാംഗ മഹാരാജാവിന്റെ ആഗ്രഹപ്രകാരം ദേവന്മാര് പറയാണ് അടുത്ത, അതായത് ഒരു മുഹൂർത്തം എന്നാ പറയുന്നത്. ഇപ്പൊ 45 മിനിറ്റ്, അത്ര സമയം ഇനി ആർക്ക് ആയുസുള്ളൂ? ഖഡ്വാംഗ മഹാരാജാവിന് ആയുസുള്ളൂ എന്നാ ദേവന്മാര് പറയുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിയപ്പോ അദ്ദേഹം തനിക്ക് ആ ഒരു സമയം കൊണ്ട് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ നേരെ ഭൂമിയിലേക്ക് പോയിട്ട് അദ്ദേഹം എന്താ ചെയ്തത്? ഭഗവാന്റെ ശരണം പ്രാപിച്ചു ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് തുടങ്ങിയത്. അതായത് ആ ഒരു ചെറിയ സമയം, ഇത്ര സമയം കൊണ്ട് പിന്നെ അദ്ദേഹം എന്താണ് അത്രയും ആത്മാർത്ഥമായിട്ട് ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് സാധിച്ചു? സാക്ഷാത്കാരം നേടാൻ സാധിച്ചു എന്നുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു 100 വർഷം ജീവിക്കുന്നു എന്നുള്ളതല്ല കാര്യം, നമ്മൾ ആ ജീവിച്ച സമയത്തിൽ എത്ര സമയം നമ്മൾ ഭഗവാനെ സേവിച്ചു എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്ക് എത്ര സമയം ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ